നമസ്കാരം, റീപാസ് വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഇവർക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് മാക്ബുക്ക് പ്രോയുടെ ബാറ്ററി ചേഞ്ച് ചെയ്യുകയാണ്. ഇതിലിപ്പം ബാറ്ററി ഒട്ടും ചാർജ് നിൽക്കുന്നില്ല, അതുപോലെ തന്നെ ബാറ്ററി ബൾജായിട്ട് അതിൻ്റെ ട്രാക്ക് പാഡും വർക്ക് ചെയ്യുന്നില്ല. അപ്പോൾ നമുക്ക് ഇന്നതിലെ ബാറ്ററി ഊരി പുതിയ ബാറ്ററി ഇടാൻ പോവുകയാണ്. അതിൻ്റെ ബാക്കിലെ കവർ ഊരാൻ 10 സ്ക്രൂസാണുള്ളത്. അത് ഓരോന്നായിട്ട് നമുക്ക് ഊരിയെടുക്കാം. ഇത് കണ്ടോ, അതിനകത്ത് അതിൻ്റെ ബാറ്ററി എല്ലാം ബൾജ് ചെയ്ത് തന്നെ വീർത്തിരിക്കുകയാണ്. ഇത് അതിനകത്ത് ടൈറ്റായിട്ടാണ് അതിൻ്റെ ട്രാക്ക് പാഡൊന്നും വർക്ക് ചെയ്യാത്തത്. അപ്പോൾ നമുക്ക് ആ ബാറ്ററി ഡിസ്കണക്ട് ചെയ്യണം. അതിനു മുമ്പ് അതിൻ്റെ മുകളിൽ ഒരു പ്ലാസ്റ്റിക് കോട്ടിംഗ് ഉണ്ട്, ഒരു പാക്കിംഗ് വെച്ചിട്ടുണ്ട്. ആ പാക്കിംഗ് മെല്ലെ ഇളക്കിയെടുക്കണം, കീറാതെ എടുക്കണം. അടുത്തത് ആ ട്രാക്ക് പാഡിൻ്റെ കണക്ഷൻ ഡിസ്കണക്ട് ചെയ്യണം. അത് ഈ ബാറ്ററിയുടെ മുകളിൽ കൂടെയാണ് പോകുന്നത്. അപ്പം അത് ഡിസ്കണക്ട് ചെയ്തിട്ട് ആ കണക്ഷൻ ഇങ്ങ് മാറ്റി വെക്കണം. അടുത്തത് ബാറ്ററിയുടെ കണക്ഷനാണത്. അതൊരു ക്ലിപ്പാണ്, അത് റിമൂവ് ചെയ്യണം. ബാറ്ററി ഡിസ്കണക്ട് ചെയ്തിട്ട് ലാപ്ടോപ്പിൻ്റെ പവർ ബട്ടൺ ഒരു സെക്കൻഡ് ഓണാക്കി പിടിച്ച് അതിലെ ചാർജെല്ലാം ഡിസ്ചാർജ് ചെയ്ത് കളയണം. ഇതാണ് ട്രാക്ക് പാഡിൻ്റെ സ്ട്രിപ്പ്. അതിന്ന് റിമൂവ് ചെയ്തിട്ട് ഇത് ബാറ്ററിയുടെ മുകളിൽ കൂടെയാണ് വരുന്നത്. അപ്പം അതിനെ ബാറ്ററിയുടെ മുകളിൽ നിന്ന് മാറ്റി വയ്ക്കണം. എന്നിട്ട് ബാറ്ററിയുടെ സ്ക്രൂസ് ഉണ്ട്, ആ സ്ക്രൂസ് ഊരിയെടുത്തിട്ട് ബാറ്ററി ഓരോന്നായിട്ട് റിമൂവ് ചെയ്തെടുക്കണം. ബാറ്ററി നല്ല ഡബിൾ സൈഡ് ടാപ്പ് വെച്ചിട്ട് ഒട്ടിച്ചിരിക്കുകയാണ്. ഇത് നമ്മൾ ഫിഷിങ്ങിനൊക്കെ ഉപയോഗിക്കുന്ന 40 LBയുടെ ബ്രൈഡാണ്. ഇതുപയോഗിച്ചാണ് നമ്മൾ ബാറ്ററി റിമൂവ് ചെയ്യാൻ പോകുന്നത്. അത് ഉപയോഗിക്കുമ്പം നിർബന്ധമായിട്ടും നമ്മൾ ഇപ്പം ഞാൻ ഉപയോഗിച്ച പോലെയുള്ള ഗ്ലൗസോ അങ്ങനെ എന്തെങ്കിലും ഉപയോഗിക്കണം. അതല്ലെങ്കിൽ അത് കയ്യിൽ കുരുങ്ങി കൈ മുറിയും. അപ്പം അത് ഉപയോഗിക്കുമ്പോൾ അത് സൂക്ഷിക്കണം. നമ്മൾ ഈ ബാറ്ററി ചേഞ്ച് ചെയ്യുന്നതിൽ ഇതിൽ ഏറ്റവും ബുദ്ധിമുട്ടുള്ള ഒരു ഏരിയ ഈ ബാറ്ററി ലാപ്ടോപ്പിൽ നിന്ന് പഴയ ബാറ്ററി റിമൂവ് ചെയ്തെടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ അത് വളരെ സൂക്ഷിച്ച് ചെയ്യണം. ഇതിപ്പം ചെയ്യുന്നത് പോലെ ഓരോ ബാറ്ററിയും ഇങ്ങനെ സെപ്പറേറ്റ് വേണം നമ്മൾ റിമൂവ് ചെയ്തെടുക്കാൻ. അത് ചെയ്യുന്ന സമയത്ത് ലാപ്ടോപ്പ് താഴെ വീഴാതെയൊക്കെ സൂക്ഷിക്കണം. വളരെ സൂക്ഷിച്ച് ചെയ്യേണ്ട ഒരു കാര്യമാണ്. എന്താ ഞാൻ ഏകദേശം 20 മിനിറ്റ് സമയമെടുത്തിട്ടാണ് ഈ ബാറ്ററി എല്ലാം അതൊന്ന്
ഇളക്കിയെടുത്തത്. ബാറ്ററികളെല്ലാം നന്നായി ബൾജ് ചെയ്തിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. അതിനിടയ്ക്ക് ലാസ്റ്റിലുള്ള ഒരു ബാറ്ററി ലീക്കായി, അതിനൊരു ചെറിയ സ്മോക്കൊക്കെ വന്നു തുടങ്ങി. അപ്പോൾ ഞാൻ പെട്ടെന്ന് അത് മാത്രം വേഗം പറിച്ച് പുറത്ത് കൊണ്ടുപോയി കളഞ്ഞു. അപ്പോൾ ഇതാണ് നമ്മുടെ പുതിയ ബാറ്ററി. ഇതിൽ ആ ബാറ്ററി വാങ്ങിക്കുമ്പോൾ തന്നെ നമുക്കതിൽ 2 സ്ക്രൂ ഡ്രൈവേഴ്സ് ഉണ്ട്. ഒന്ന് ആ ലാപ്പിൻ്റെ താഴെയുള്ള അതിൻ്റെ ബോഡി അഴിക്കാനുള്ളതും, ഒന്ന് അതിനകത്ത് ഈ ബാറ്ററിയുടെ സ്ക്രൂസ് അഴിക്കാനുമുള്ള 2 ടൈപ്പ് സ്ക്രൂ ഡ്രൈവേഴ്സ് അതിൻ്റെ കൂടെ ഉണ്ട്. പിന്നെ അതിൽ ഒട്ടിക്കാനുള്ള ഡബിൾ സൈഡ് ടാപ്പും സ്റ്റിക്കറും എല്ലാം അതിനകത്ത് ഉൾപ്പെടെയാണ് വരുന്നത്. അപ്പോൾ നമുക്കത് ഫിക്സ് ചെയ്യാം. ഈ ബ്ലൂ കളേഴ്സിൽ കാണുന്നതാണ് നമുക്ക് ലാപ്പിൽ ഒട്ടിക്കേണ്ട ഭാഗം. അപ്പം അതിൻ്റെ മുകളിൽ ഒരു കവറുണ്ട്, ഒരു സ്റ്റിക്കറാണത്. ആ സ്റ്റിക്കർ പറിച്ച് കളയണം. അത് കുറച്ച് ഹാർഡാണ്, പക്ഷേ അതൊന്ന് ഇളക്കിയെടുത്തിട്ട് ഒട്ടിക്കുമ്പം അതിൻ്റെ ആ ഒരു ഗ്യാപ്പ് കറക്റ്റ് ചെയ്തിട്ട് ആ സ്ട്രിപ്പെല്ലാം അതിൽ ഫിക്സ് ചെയ്യാനുള്ള ഒരു ലെങ്ത്തും കാര്യങ്ങളൊക്കെ ഒന്ന് കറക്റ്റ് ആക്കിയിട്ട് ഒട്ടിക്കുക. വൺസ് ഒട്ടിച്ചിട്ട് പറിച്ചെടുക്കാൻ ബുദ്ധിമുട്ടാണ്. അപ്പം അത് ഏകദേശം റെഡി ആയിട്ടിരിക്കുന്നുണ്ട്. ഇനി അതിൻ്റെ മുകളിൽ വേറൊരു സ്റ്റിക്കറുണ്ട്, അതും പറിക്കണം. അത് പറിച്ച് കണക്ഷനെല്ലാം ഫസ്റ്റ് ട്രാക്ക് പാഡിൻ്റെ കണക്ഷൻ കൊടുത്തതിന് ശേഷം മാത്രമാണ് അതിൻ്റെ ബാറ്ററിയുടെ പവർ കൊടുക്കാൻ പാടുള്ളൂ. ഓക്കെ, ഇനി ട്രാക്ക് പാഡിൻ്റെ കണക്ഷനാണ് കൊടുക്കേണ്ടത്. അതിൽ കറക്റ്റ് ആ പൊസിഷനിൽ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്താൽ മതി. നമുക്കത് പ്രസ് ചെയ്യുമ്പോൾ തന്നെ അത് ആ ലോക്കാവുന്നത് നമുക്ക് ഫീൽ ചെയ്യും. അത്രയേ ഉള്ളൂ. ഒരുപാട് പിന്നെ പ്രസ് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്യുക. എന്നിട്ട് അതിൻ്റെ മുകളിൽ ഒരു ഷീൽഡ് ഉണ്ട്. ആ ഷീൽഡ് വെച്ചിട്ട് 2 സ്ക്രൂ ചെയ്യാണ് ചെയ്യേണ്ടത്. ഞാൻ നേരത്തെ അത് അഴിച്ചെടുക്കുമ്പോൾ ആ ഷീൽഡ് കാണിച്ചിട്ടുണ്ടായിരുന്നു. അത് വെച്ചിട്ട് അതൊരു പൊസിഷനിൽ ഇരിക്കുകയുള്ളൂ. അതേപോലെ വെച്ചിട്ട് 2 സ്ക്രൂ ചെയ്യണം. അത് കഴിഞ്ഞ് ആ ബാറ്ററിയിലും 2 സ്ക്രൂസ് ഉണ്ട്, അത് ചെയ്യുക. അത് ചെയ്തതിന് ശേഷം ബാറ്ററിയുടെ പവർ ആ ക്ലിപ്പും അതുപോലെ ജസ്റ്റ് ഒപ്പം വെച്ചൊന്ന് ജസ്റ്റ് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ അത് ലോക്കാവും. അതിന് ശേഷം നമ്മൾ ഫസ്റ്റ് ഊരിയെടുത്തിട്ടുള്ള ആ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ആ ഒരു സ്റ്റിക്കർ അതിൻ്റെ മുകളിൽ ഒട്ടിച്ചു കൊടുക്കുക. ജസ്റ്റ് അത്രയേ ഉള്ളൂ. അത് കഴിഞ്ഞ് കവറിടാം. കവറെല്ലാം ഇട്ട് കഴിഞ്ഞിട്ട് വേഗം ഓൺ ചെയ്യരുത്. ജസ്റ്റ് അതിൻ്റെ പവർ കണക്ട് ചെയ്താൽ മതി. അത് തന്നെ ഓണായിട്ട് വരും. ഓണായി വന്നു കഴിഞ്ഞാൽ നമുക്ക് അങ്ങനെ ഉപയോഗിക്കാവുന്നതാണ്. അങ്ങനെ ഓണായി വന്നില്ലെങ്കിൽ ജസ്റ്റ് അതിൻ്റെ സോഫ്റ്റ്വെയർ ഒന്ന് റീസെറ്റ് ചെയ്താൽ മതി.